ಸಿಪಿಐ ಮಂಜೇಶ್ವರ ಲೋಕಲ್ ಸಮ್ಮೇಳನದ ಪೂರ್ವಭಾವಿಯಾಗಿ ಬಹುಜನ ರ್ಯಾಲಿ ಹಾಗೂ ಸಾರ್ವಜನಿಕ ಸಭೆಯು ಮಂಜೇಶ್ವರ ಟಿವಿ ಥೋಮಸ್ ಸ್ಮಾರಕ ಮಂದಿರದ ಬಳಿ ನಡೆಯಿತು. ಬಹುಜನ ರ್ಯಾಲಿಗೆ ಜಿಲ್ಲಾ ಸಮಿತಿ ಸದಸ್ಯರಾದ ಎಸ್ ರಾಮಚಂದ್ರ ಬಡಾಜೆ, ಎನ್ಎಫ್ಡಬ್ಲ್ಯೂ ಮುಖಂಡರಾದ ನಾರಾಯಣಿ ರಾಜನ್, ಪವಿತ್ರ ಶ್ರೀಧರ್, ರೇಖಾ ಪ್ರೇಮದಾಸ್, ಚಿತ್ರಾವತಿ ಅಂಜರೆ, ಲೋಕಲ್ ಕಾರ್ಯದರ್ಶಿ ಶ್ರೀಧರ್ ಮಾಡ, ಸ್ವಾಗತ ಸಮಿತಿಯ ಕನ್ವೀನರ್ ದಯಾಕರ್ ಮಾಡ, ಗಣೇಶ್ ಕುಂಜತ್ತೂರು ಮೊದಲಾದವರು ನೇತೃತ್ವ ನೀಡಿದರು. ಬಳಿಕ ನಡೆದ ಸಾರ್ವಜನಿಕ ಸಭೆಯನ್ನು ಸಿಪಿಐ ರಾಜ್ಯ ಸಮಿತಿ ಸದಸ್ಯ ಗೋವಿಂದನ್ ಪಳ್ಳಿಕಾಪಿಲ್ ಉದ್ಘಾಟಿಸಿದರು. ಗಣೇಶ್ ಕುಂಜತ್ತೂರು ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದರು. ಮಂಡಲ ಕಾರ್ಯದರ್ಶಿ ಜಯರಾಮ್ ಬಲ್ಲಂಗುಡೇಲ್, ಜಿಲ್ಲಾ ಸಮಿತಿಯ ಸದಸ್ಯರಾದ ಎಸ್ ರಾಮಚಂದ್ರ ಬಡಾಜೆ, ರಾಮಕೃಷ್ಣ ಕಡಂಬಾರ್, ಎಐವೈಎಫ್ ಜಿಲ್ಲಾ ಅಧ್ಯಕ್ಷ ಅಜಿತ್ ಎಂಸಿ ಲಾಲ್ಬಾಗ್, ಎನ್ಎಫ್ಐಡಬ್ಲ್ಯೂ ನೇತಾರೆ ನಾರಾಯಣಿ ರಾಜನ್, ಮೋಟಾರ್ ಯೂನಿಯನ್ ಕಾಸರಗೋಡು ಜಿಲ್ಲಾ ಅಧ್ಯಕ್ಷ ಮುಸ್ತಫಾ ಕಡಂಬಾರು ಮೊದಲಾದವರು ಮಾತನಾಡಿದರು. ഈ നിലയിൽ ജനപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ പ്രയാസപ്പെടുത്തുന്ന കേന്ദ്ര ബിജെപി ഗവൺമെന്റിനെ സഹായിക്കുന്ന സമീപനമാണ് സംസ്ഥാനത്തെ യുഡിഎഫ് പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. രാജ്യത്ത് ബിജെപിക്കെതിരായി വളർന്നു വന്ന മുന്നണിയാണ് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ആ ഇന്ത്യ മുന്നണിയിലെ നിർണായകമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങളാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. ആ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തെ ബിജെപി സർക്കാർ സാമ്പത്തികമായും മറ്റും പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അവഗണിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് ഈ ഗവൺമെന്റിന് പിന്തുണ നൽകി ബിജെപി ഗവൺമെന്റിന്റെ നിലപാടിനെതിരെ പ്രതികരിക്കേണ്ട കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രതിപക്ഷം അതിന് സഹായകരമായ നിലപാട് സ്വീകരിക്കുന്നു എന്നതുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഈ നിലയിൽ രാജ്യത്തെയും സംസ്ഥാനത്തെയും സാർവദേശീയ അടിസ്ഥാനത്തിലെല്ലാമുള്ള രാഷ്ട്രീയ വിഷയങ്ങളും പാർട്ടിയെയും പാർട്ടിയുടെ സംഘടനയെയും ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ ആവശ്യമായ ചർച്ചകളും തീരുമാനങ്ങളുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ ഉണ്ടാകുന്നത്. എക്കാലത്തും രാജ്യത്തെ പാവങ്ങൾക്ക് വേണ്ടിയും പ്രയാസമനുഭവിക്കുന്നവർക്ക് വേണ്ടിയും അവരുടെ ದಯಾಕರ್ ಮಾಡ ಸ್ವಾಗತಿಸಿ ಶ್ರೀಧರ್ ಮಾಡ ವಂದಿಸಿದರು. ರೆಹಮಾನ್ ಉದ್ಯಾವರ ವಿ4 ನ್ಯೂಸ್ ಮಂಜೇಶ್ವರ. Our balcony garden, Vertex Street, Kadri Kamla Road, Mangalore. Call 8197 104 042 or 7899 282 403.